ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം ജ്ഞാനാഞ്ജനശലാകൃതിം ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീയുതപദകമലം ശ്രീയുതം വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. हे कृष्णा करुणा सिंधु दीनबंधु जगत गोपीशा गोपिका कांदा राधा कांदा नमस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते नमामि. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी नमस्ते सरस्वते देवे निर्विशेष शून्यवादी पाश्चात्य देशधारी. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्री वासादि गौर. हरे कृष्णा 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 हरे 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 राम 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 हरे कृष्णा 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 हरे हरे राम राम हरे कृष्णा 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 हरे हरे राम हरे कृष्णा എല്ലാവർക്കും ശ്രീ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈശോപനിഷത്തിലെ മന്ത്രം 6ഉം 7ഉം നമ്മളിന്ന് കാണാൻ. ഈശോപനിഷത്ത് മന്ത്രം 6. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ജയ്. ഇപ്പോ നമ്മള് 1 തൊട്ട് 3 വരെയുള്ള ഈശാവാസ്യം എന്താണെന്നും അതെ ഈശാവാസ്യം പ്രിൻസിപ്പൽ ഫോളോ ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു, അത് ചെയ്യാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് കണ്ടത്. പിന്നെ 4ാമത്തെ മന്ത്രത്തിൽ എന്താണ് നമ്മൾ കണ്ടത്? അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഭഗവാന്റെ സ്ഥാനം മനസ്സിലാക്കാൻ കഴിയാത്തത്. അത് വിശദീകരിക്കുന്നതാണ് മന്ത്രം 4. ഭഗവാന്റെ പല കോൺട്രഡിക്ഷൻസ് കണ്ടു അല്ലെ. നടക്കുന്നു, നടക്കാതിരിക്കുന്നു. ഭഗവാൻ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിലും എല്ലാ ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്നു. അദ്ദേഹം ഒരിടത്ത് സ്ഥിതനാണെങ്കിൽ പോലും മനസ്സിനേക്കാൾ വേഗതയുള്ളവനാണ് എന്ന് നമ്മൾ മന്ത്രം 4 കണ്ടു. 5 ഇതുപോലെ അദ്ദേഹത്തിന്റെ ചർച്ച അചിന്തനീയമാണ്. അദ്ദേഹത്തിന്റെ ശക്തികൾ അത് വിശദീകരിക്കുകയാണ്. അകത്തുമുണ്ട്, പുറത്തുമുണ്ട്, ദൂരെയാണ് എന്നാൽ അടുത്താണ് എന്നുള്ളത് നമ്മൾ മന്ത്രം 4ഉം 5ൽ നിന്നും അദ്ദേഹത്തിന്റെ വിഭൂതികളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി മന്ത്രം 6ൽ മഹാഭാഗവതൻ എന്ന വ്യക്തിയുടെ, മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ വീക്ഷണത്തെയാണ് വിവരിക്കുന്നത്. മഹാഭാഗവതൻ എന്ന് പറയുമ്പോ ആ വ്യക്തി എല്ലായിടത്തും ഭഗവാനെ കാണും, എല്ലായിടത്തും കൃഷ്ണനെ കാണാൻ കഴിയുന്നവനാണ് മഹാഭാഗവതൻ. അദ്ദേഹത്തിന്റെ വീക്ഷണം എങ്ങനെയാണ് എന്ന് വിവരിക്കുകയാണ് മന്ത്രം 6. മന്ത്രം 7 മന്ത്രം 6ന്റെ തുടർച്ചയാണ്. അദ്ദേഹത്തിന്റെ ബോധത്തെ വിവരിക്കുകയാണ് മന്ത്രം 7. ഇനി മന്ത്രം 8 6ലും 7ലും വിവരിച്ചിരിക്കുന്നത് പോലെ മഹാഭാഗവതങ്ങളാൽ അറിയപ്പെടുന്ന ഭഗവാന്റെ ചില ഗുണങ്ങളെ വിവരിക്കുന്നതാണ് മന്ത്രം 8. അപ്പൊ ഇന്ന് നമ്മള് കാണാൻ പോകുന്നത് മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ വീക്ഷണവും അദ്ദേഹത്തിന്റെ ബോധവും എന്താണെന്ന് വിവരിക്കുകയാണ് 6ഉം 7ഉം മന്ത്രങ്ങൾ. അപ്പൊ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ ഈശോ മന്ത്രം 5ൽ കണ്ടു. എന്തൊക്കെയായിരുന്നു? ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്, സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. നമ്മൾ ഏതാണ് ഉദാഹരണം കണ്ടത്? അദ്ദേഹം ചലിക്കുന്നു,
ചലിക്കാതിരിക്കുന്നു. എന്തായിരുന്നു ഉദാഹരണം? ചലിക്കാതിരിക്കുന്നു. ചലിക്കാതിരിക്കുന്നുല്ലോ മാതാജി. അതെ, നമ്മൾ എന്താണ് ഉദാഹരണം പറഞ്ഞല്ലോ. ആരാണ് ചലിക്കുന്നതായിട്ട്? നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു. സാക്ഷി ഗോപാലൻ. സാക്ഷി ഗോപാൽ അല്ലെ. ഒരു വിഗ്രഹം ചലിക്കാതിരിക്കുന്ന വിഗ്രഹം ചലിക്കുന്നതായിട്ട് സാക്ഷി ഗോപാലിന്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞു. അദ്ദേഹം വളരെ വിദൂരസ്ഥനാണ്, എന്നാ സമീപത്തുമുണ്ട്. എന്താണ് ഉദാഹരണം? ഹരേ കൃഷ്ണ. ഹൃദയത്തിലാണ് സമീപം. ദൂരെ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? വളരെ അകലെ. എവിടെയായിട്ട്? ഗോലോക വൃന്ദാവനത്തിൽ. അങ്ങ് ദൂരെ ഗോലോക വൃന്ദാവനത്തിലാണ്. എന്നാൽ വളരെ അടുത്ത് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇനി ഇദ്ദേഹം ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു ഉദാഹരണം നമുക്ക് പറയാം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് വ്യക്തമാണ്? ചലിക്കുന്നു എന്ന് പറയുമ്പോ അത് ഭഗവാനാണ് ചലിക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 ഘട്ടങ്ങളുണ്ടല്ലോ ഭഗവത് സാക്ഷാത്കാരത്തിന്റെ. അതിൽ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് ഒരിക്കലും ചലിക്കാൻ കഴിയില്ല. അപ്പോ ഭഗവാനും ചലിക്കാതിരിക്കുന്നത് ബ്രഹ്മനാണ്, എന്നാൽ ചലിക്കുന്നത് ഭഗവാനാണ്. ഇനി അദ്ദേഹം വിദൂരസ്ഥനാണ്. ആർക്കാണ് വിദൂരസ്ഥനായിട്ടിരിക്കുന്നത് ഭഗവാൻ? എങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭഗവാൻ വിദൂരസ്ഥനായിരിക്കും? വിശ്വാസം ഇല്ലാത്തവർക്ക്. നിരീശ്വരവാദികൾക്ക് ഭഗവാൻ വളരെ വിദൂരത്തിലാണ്. എന്നാൽ ഭക്തന്മാർക്കോ ഭഗവാൻ വളരെ സമീപത്താണ്. നൊടിയിടയിലാണ് ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടി എത്തുന്നത് അല്ലെ. നമുക്ക് ഗജേന്ദ്രന്റെ ഉദാഹരണത്തിൽ കൂടി തന്നെ പറയാം. ഗജേന്ദ്രൻ ആ ഒരു താമര വെറും ഒരു കാലില് മുതല കടിച്ച് ഇത്രയും നാള് ആ വെള്ളത്തിൽ കിടക്കുകയാണ്, കാലില് മുതല കടിച്ചുകൊണ്ട്. എന്നിട്ടും ഈ ഗജേന്ദ്രൻ എന്താ ചെയ്തത്? ഭഗവാനെ പ്രാർത്ഥിച്ചു. അവസാനം ഭഗവാൻ ഓടി വരികയാണ് ഗരുഡന്റെ പുറത്തു നിന്ന്. വേഗം അങ്ങോട്ട് എത്തണം എന്നുള്ള ഭഗവാൻ തന്റെ ഡ്രസ്സൊന്നും കാര്യമാക്കുന്നില്ല. വേഗം നിന്നാണ് വരുന്നത് ഗരുഡന്റെ പുറത്ത്. അപ്പോ തന്റെ ഭക്തന് വേണ്ടി ഭഗവാൻ പെട്ടെന്ന് സമീപത്തേക്ക് വരികയാണ്, സമീപസ്ഥനാണ്. പിന്നെ സകലതിന്റെയും അകത്തുമുണ്ട്, എല്ലാത്തിനും പുറത്തുമുണ്ട്. സകലതിന്റെയും അകത്ത് നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട്, ഇവിടെ പരീക്ഷിത്താണ്, ഇവിടെ തന്റെ ഉള്ളിലെ പരമാത്മാവായിട്ടുമുണ്ട്, കൂടാതെ പുറത്തും ആ പരമാത്മാവിനെ കാണുകയാണ്. അകത്തും പുറത്തും. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടും പുറത്ത് നമുക്ക് ഭഗവാനെ ആർച്ചാ വിഗ്രഹത്തിലൂടെ നമുക്ക് ഭഗവാനെ കാണാം. ആർച്ചാ വിഗ്രഹവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ആർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ ആർച്ചാ വിഗ്രഹമായിട്ട് വരികയാണ്. അതാണ് ഭഗവാന്റെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ ആർച്ചാ വിഗ്രഹ രൂപത്തിൽ ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ വിശ്വരൂപത്തിൽ ഭഗവാൻ എല്ലായിടത്തും ഭഗവാന്റെ ശക്തികൾ വ്യാപിച്ചിരിക്കുകയാണ്. അതാണ് സകലത്തെ അകത്തും പുറത്തും. ഇനി നമുക്ക് 6ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനാം തതോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനാം തതോ ന വിജുഗുപ്സ്യതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മനാം തതോ ന വിജുഗുപ്സതേ. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് മഹാഭാഗവതനെ കുറിച്ചാണ് പറയുന്നത്. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി എന്താണ്? എന്ത് കണ്ടാലും അത് ഭഗവാനുമായി ബന്ധപ്പെടുത്തിയേ അദ്ദേഹം കാണുകയുള്ളൂ. അപ്പൊ ഏതൊരുവനാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നു, എന്ത് സാധനം കണ്ടാലും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണും. എല്ലാ ജീവരാശികളെയും ഭഗവാന്റെ അംശങ്ങളായിട്ട് കാണുന്നു, വിഭിന്ന അംശങ്ങളായിട്ട്. ഏത് ജീവരാശിയെ കണ്ടാലും
ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. സർവ്വത്തിലും പരമപുരുഷനെ ദർശിക്കുന്നു. എല്ലാത്തിന്റെ ഉള്ളിലും ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ദർശിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇപ്പൊ മഹാഭാഗവതൻ ആയിട്ടുള്ള വ്യക്തിയാണ്. മഹാഭാഗവതനെ കുറിച്ചുള്ള വിവരണമാണ് കൃഷ്ണനുമായി ബന്ധപ്പെട്ട്. അപ്പൊ 3 കാര്യങ്ങളാണ് മഹാഭാഗവതനെ കുറിച്ച് പറഞ്ഞത്. ഒന്ന്, അദ്ദേഹം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയായിരിക്കും എല്ലാരെയും കാണുന്നത്. എല്ലാ വ്യക്തിത്വവും കാണുന്നത് കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയായിരിക്കും കാണുന്നത്. കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട്, അവൻ എല്ലാറ്റിനും പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാരും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്ന് മനസ്സിലാക്കുന്നു. അതാണ് 2ാമത്തെ പോയിന്റ്. 3ാമത്തത് എന്താണ്? അദ്ദേഹം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് വസിക്കുന്നു. അതാണ് 3 കാര്യങ്ങൾ ഇവിടെ മഹാഭാഗവതനെ കുറിച്ച് പറയുന്നത്. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നു, സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നു. 3ാമത്, ഏതൊരുവൻ സർവ്വത്തിലും പരമപുരുഷനെ ദർശിക്കുന്നു. അതായത് ഏതൊരുവനാണോ എല്ലാത്തിന്റെ ഉള്ളില് പരമപുരുഷനെ ദർശിക്കുന്ന ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി എന്ത് കണ്ടാലും, ഇപ്പോ ഒരു മരത്തിനെ കണ്ടാൽ പോലും ആ മരത്തിൽ എന്താണ് കാണുന്നത്? ഓ, ഈ മരം അതിന്റെ ഉള്ളില് ഭഗവാൻ പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. അതൊരു ആത്മാവായിട്ടാണ് കാണുന്നത്. അത് ഒരു മരമായിട്ടല്ല, അതൊരു ആത്മാവാണ്. ആ ആത്മാവ്, അതിന്റെ കൂടെ പരമാത്മാവുണ്ട്. നമ്മൾ ഏത് ശരീരം എടുത്താലും, കുട്ടി എവിടെ പോയാലും അച്ഛൻ കൈ പിടിച്ച് എല്ലായിടത്തും കൊണ്ടുപോകുന്ന പോലെ ഏത് ശരീരം നമ്മൾ എടുത്താലും കൂടെ നമ്മുടെ പിതാവായിട്ടുള്ള ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ കൂടെ വരികയാണ്. അപ്പോ ഈ മഹാഭാഗവതൻ എന്താ കാണുന്നത്? ഏത് ജീവജാലത്തെ കണ്ടാലും അത് ആത്മാവാണെന്നും കൂടെ പരമാത്മാവുണ്ടെന്നും എല്ലാരും ഭഗവാന്റെ അംശങ്ങളാണെന്നും എല്ലാം ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കും ഈ വ്യക്തി കാണുക. പ്രപഞ്ചത്തിലെല്ലാം ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. തടസ്സ ശക്തി കൂടാതെ ഭഗവാന്റെ ബഹിരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി, എല്ലാം ശക്തികൾ ഈ ലോകത്ത് കാണുന്നതെല്ലാം ബഹിരംഗ ശക്തി, തടസ്സ ശക്തിയായിട്ട് ഈ മഹാഭാഗവതനെ കാണാൻ സാധിക്കും. കൂടാതെ ഈ ഓരോ ശരീരം കാണുമ്പോൾ ആ ശരീരം ഇപ്പൊ മരമാണെങ്കിൽ ഈ മരം കഴിഞ്ഞ ജന്മം അതെന്തോ ഒരു നഗ്നത പ്രദർശിപ്പിച്ചത് കൊണ്ട് അതിനിപ്പോൾ മരമായിട്ട് ഇവിടെ ജനിക്കേണ്ടി വന്നു. അങ്ങനെയായിരിക്കും മഹാഭാഗവതൻ കാണുക. അതും ഒരു ആത്മാവാണ്. ഒരു നായയെ ദർശിച്ചാൽ തന്നെ മഹാഭാഗവതനായിട്ടുള്ള വ്യക്തി എങ്ങനെയായിരിക്കും കാണുക? അവന് കിട്ടിയ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്തത് കൊണ്ട് അവനൊരു നായയുടെ ശരീരം ലഭിച്ചു. ഒരു ബ്രാഹ്മണനാണെങ്കിലോ ആ ബ്രാഹ്മണൻ തന്റെ സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ചത് കൊണ്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ട് ഒരു ബ്രാഹ്മണന്റെ ശരീരം ലഭിച്ചു. അപ്പൊ അതും ആത്മാവായിട്ടാണ് കാണുന്നത്. ആരെയും പുറമെ അവരെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കറുത്തത്, വെളുത്തത്, കൂനുള്ളത് അല്ലെങ്കിൽ ഞൊണ്ടുള്ള വ്യക്തിയാണ്, അങ്ങനെ ആരെയും കാണില്ല. എല്ലാരും ഭഗവാന്റെ അംശമായിട്ടും എല്ലാവരുടെ ഉള്ളിലെയും പരമാത്മാവിനെയുമാണ് കാണുന്നത്. എല്ലാരെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്ന വ്യക്തിയാണ് മഹാഭാഗവതൻ. അങ്ങനെയുള്ള വ്യക്തിക്ക് ആരോടാണ് ദേഷ്യം തോന്നുക? ആരെങ്കിലും വെറുക്കാൻ കഴിയുമോ? കാരണം ആരെ കണ്ടാലും ഭഗവാനായിട്ടാണ് കാണുന്നത്. സ്വന്തം ശത്രുവിനെ കണ്ടാൽ പോലും, സ്വന്തം ശത്രുവിനോട് പോലും സ്നേഹം കാണിക്കുന്നത്. ഉത്തമ ഉദാഹരണം ആരാണ്? നമ്മുടെ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നു. ആരാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? ആരൊക്കെയാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്? നാരദ മഹർഷി, കയാതുവിന്റെ ഗർഭത്തിൽ ആരാണ്? പ്രഹ്ലാദൻ. അപ്പൊ പ്രഹ്ലാദന് ശുദ്ധഭക്തനാണ്. പ്രഹ്ലാദന് ഏത് നിമിഷവും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ദ്രോഹങ്ങൾ ഉണ്ടായിട്ട് പോലും, സ്വന്തം അച്ഛൻ, സ്വന്തം പിതാവ് ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ട് പോലും പ്രഹ്ലാദന്റെ ആ മനോഭാവം എന്തായിരുന്നു? തന്റെ ശത്രുത കാണിക്കുന്ന അച്ഛനോടും കാരുണ്യമാണ്. അതാണ് ഒരു മഹാഭാഗവതൻ. ആരടുത്തും ദേഷ്യം കാണിക്കില്ല. അംബരീഷ മഹാരാജാവിനെ അടുത്ത് ദുർവാസാവ് ആ വലിയ രാക്ഷസനെ കൊണ്ട് കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോഴും അംബരീഷ മഹാരാജ എന്താണ് തിരിച്ച് അദ്ദേഹം വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതേ ഉള്ളൂ.
ഭഗവാനെ സേവിക്കുന്നത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു. തന്റെ ശത്രുവായിട്ട് നിൽക്കുന്ന വ്യക്തി എന്ത് ചെയ്താലും അദ്ദേഹം ഭഗവാന്റെ അംശമാണ് എന്നുള്ള ധാരണയിൽ. കൂടാതെ നമുക്കറിയാം നമ്മുടെ ഹരിദാസ് താക്കൂർ ഇപ്പോഴത്തെ വളരെ നല്ല ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തിനെ എത്രയാണ് 24 മാർക്കറ്റില് ചാട്ടവാറിട്ട് അടിച്ച് അദ്ദേഹത്തിനെ വധിക്കാൻ തന്നെ പറഞ്ഞപ്പോഴും അദ്ദേഹം അപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുകയുള്ളൂ. ഇവരെ ഒന്നും തിരിച്ചു പറയുന്നില്ല. അവർക്ക് കാരുണ്യം കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടി ഞാൻ മരിച്ചതായിട്ട് നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ മരിച്ച പോലെ കിടക്കുന്നു. അവർക്ക് വേണ്ടി ആ ചാട്ടവാറിട്ട് അടിക്കാൻ വന്ന 2 മല്ലന്മാർക്ക് വേണ്ടി. കാരണം അവര് തിരിച്ചു തന്നാൽ രാജാവ് അവരുടെ തല വെട്ടും. അതുകൊണ്ട് കൊന്നിട്ടേ വരാവൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനാൽ ഹരിദാസ് താക്കൂർ അവർക്ക് വേണ്ടി ഞാൻ മരിച്ചതായിട്ട് ഗംഗയിൽ പോയി ചാടി മരിച്ചു, ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ആ ഡെഡ് ബോഡി പോലെ കിടന്ന് ആ ശരീരം രാജാവിന്റെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ രാജാവ് കുത്തി നോക്കുന്നുണ്ട്. എന്നിട്ടും എത്ര വേദന സഹിച്ചിട്ടും അദ്ദേഹം തിരിച്ചൊന്നും പറയുന്നില്ല. പിന്നെ നമുക്കറിയാം ജീസസ് ക്രൈസ്റ്റ്. അദ്ദേഹം എന്താണ് അവസാനം ഈ കുരിശിൽ തറച്ചപ്പോഴും അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താണ്? ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതാണ് മഹാഭാഗവതൻ. ആരടുത്തും ഒരു ദേഷ്യവും ഒരു ഉത്കണ്ഠയും ആരെയും വെറുക്കാൻ സാധിക്കാത്തവരാണ് മഹാഭാഗവതനായിട്ടുള്ളവർ. അപ്പോ ആരാണ് മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ വിശ്വാസം എങ്ങനെയാണ്? അപ്പൊ നമ്മൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ നമ്മൾ ഉപദേശാമൃതത്തിലും കണ്ടു. ഏതാണ്? ഭക്തന്മാരെ തന്നെ 3 ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. 3 തലത്തിലുള്ള ഭക്തന്മാർ. ആദ്യത്തെ തലം ഏതാണ്? താഴെക്കിടയിലുള്ളത് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പോ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ ആരാണ്? കനിഷ്ഠാധികാരി എന്ന വ്യക്തി നാമം ജപിക്കുന്നതാണ്. നമ്മളെല്ലാരും ഈ കനിഷ്ഠാധികാരി ഈ ലെവലിലാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ മാത്രം, വിഗ്രഹത്തിൽ മാത്രം ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു. ഭക്തന്മാരെ വലുതായിട്ട് ബഹുമാനിക്കില്ല. ഭക്തന്മാരെ കണ്ടാല് അതൊരു നമ്മളെപ്പോലൊരു മനുഷ്യനല്ലേ, ഭഗവാൻ എല്ലാമാണ്, ആ ഒരു വിശ്വാസമുണ്ട്. ഭഗവാന് നല്ല വിശ്വാസമുള്ളവരാണ് കനിഷ്ഠാധികാരികൾ. പക്ഷെ അവര് ഭഗവാന്റെ സാന്നിധ്യം എല്ലാരിലും കാണില്ല. ആ വിഗ്രഹത്തിൽ മാത്രം, ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാന്റെ സാന്നിധ്യം കാണുകയുള്ളൂ. ഭക്തന്മാരെ അങ്ങനെ ബഹുമാനിക്കാറില്ല. ബാഹ്യ ഘടകങ്ങളുമായിട്ടാണ് ആസക്തി. അതായത് ഈ കനിഷ്ഠാധികാരികളായിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോ കുറെ ഭക്തന്മാരിൽ ചില ഭക്തന്മാർ നന്നായിട്ട് കീർത്തനം പാടും, അല്ലെങ്കിൽ ചിലത് നന്നായിട്ട് നല്ല രീതിയിൽ പ്രചരണം ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പൊ അങ്ങനെയുള്ള ബാഹ്യമായിട്ട് ചിലര് നല്ല രീതിയിൽ കുക്ക് ചെയ്യുന്നവര്, അപ്പൊ അങ്ങനെ ബാഹ്യമായി കാണുന്ന കാര്യങ്ങളിലായിരിക്കും അവർക്ക് ആസക്തി. അപ്പൊ എന്ത് നല്ല ഭക്തനാണ്, ഇത്ര നന്നായിട്ടാണ് കീർത്തനം പാടുന്നത്. പക്ഷെ അവിടെ ഉള്ളിലുള്ള ഭാവത്തെ ഇവര് കാണുന്നില്ല. അവർക്ക് അകത്തുള്ളത് കാണാൻ സാധിക്കില്ല, ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളെ കാണാൻ സാധിക്കും. മൃദുവും വഴക്കവും ഉള്ളതുമാണ് ഇവരുടെ വിശ്വാസം. അപ്പൊ ഇവരുടെ വിശ്വാസം അത്ര സ്ട്രോങ് അല്ല, വഴക്കമുള്ള വിശ്വാസമാണ്, വളരെ മൃദുലമായ വിശ്വാസമാണ്. നാളെ ഒരു മായാവാദി വന്ന് നമ്മളെ ഒന്ന് ഉപദേശിച്ചാൽ നമ്മൾ അപ്പോഴേ ചാടിപ്പോവും. അതുപോലത്തെ വിശ്വാസമാണ് കനിഷ്ഠാധികാരിയുടെ. ശാസ്ത്രത്തിനെ കുറിച്ചുള്ള ജ്ഞാനവും വളരെ കുറവുള്ളവരാണ് കനിഷ്ഠാധികാരി. ഈ കനിഷ്ഠാധികാരികൾ പിന്നെ വേറൊരു കാര്യം, ഇവര് എല്ലാവരിലും കുറ്റം കണ്ടുപിടിക്കും. ആ ഭക്തൻ അങ്ങനെ ചെയ്തു. പിന്നെ കനിഷ്ഠാധികാരികൾക്ക് ഒരു തോന്നല്, ഞാനാണ് വലിയ ഭക്തൻ, ഞാൻ 4 യമനിയമങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പാലിക്കുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും 16 മാല കൃത്യമായിട്ട് ചൊല്ലുന്നുണ്ട്, ഞാൻ നേരത്തെ ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഭക്തൻ കണ്ടോ, ആ ഭക്തൻ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഏകാദശിയിൽ നിർജ്ജല ഏകാദശിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സാധനയിൽ ഒരു ഗർവ് തോന്നുക, ഞാനാണ് കുറച്ചുകൂടെ നല്ല ഭക്തൻ എന്നുള്ള ഭാവം തോന്നുക, അപ്പൊ മറ്റുള്ളവരിലേക്ക് കുറ്റം കണ്ടുപിടിക്കുക. ഇങ്ങനെയുള്ളതെല്ലാം കനിഷ്ഠാധികാരികൾക്ക് വരുന്ന ഒരു സ്വഭാവമാണ്. പക്ഷെ കനിഷ്ഠയിൽ നിന്നാണ് നമ്മൾ മധ്യമയിലോട്ട് കടക്കുന്നത്. എല്ലാരും LKG നിന്ന് പഠിച്ചാണ് നമ്മൾ +2 കോളേജൊക്കെ എത്തുന്നത്. അതേപോലെ എല്ലാരും തുടക്കം കനിഷ്ഠാധികാരിയിൽ നിന്നാണ്. ഇതും ഭക്തൻ തന്നെയാണ്. പക്ഷെ ഈ ഭക്തന്റെ വിശ്വാസം മൃദുവാണ്, ഈ ഭക്തന്റെ ജ്ഞാനം വളരെ
വളരെ വലിയ പരിചിതമില്ല, ജ്ഞാനവും ശാസ്ത്രത്തിനെ കുറിച്ചുള്ള ജ്ഞാനം വളരെ കുറവാണ്, ബാഹ്യമായിട്ട് ഘടനയിലാണ് ആസക്തിയുള്ളത്, ഭഗവാനെ വിഗ്രഹത്തിൽ മാത്രമേ കാണുന്നുള്ളൂ, ക്ഷേത്രത്തിൽ മാത്രം ഭഗവാനെ കാണുന്നു. ബഹുമാനം, മറ്റു ഭക്തന്മാരോട് അധികം ബഹുമാനമില്ല, മറ്റു ഭക്തന്മാരിലെ കുറ്റങ്ങളെല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന തരത്തിലുള്ള ഒരു മനോഭാവമാണ് കനിഷ്ഠാധികാരികൾക്കുള്ളത്. അപ്പൊ കനിഷ്ഠാധികാരി ചിലപ്പോൾ ആദ്യത്തെ ഹരിനാമ ദീക്ഷ എടുത്തിട്ടുള്ള വ്യക്തികളും കനിഷ്ഠാധികാരികളാണ്. എല്ലാവരും ആവണമെന്നില്ല, ചിലര് നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹരിനാമ ദീക്ഷ എടുത്ത ഭക്തന്മാരുമുണ്ട്. എന്നാലും ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ കനിഷ്ഠാധികാരിയിൽ വരും. ഇനി ഈ കനിഷ്ഠാധികാരി ഭക്തിയുത സേവനം ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ അവർ മധ്യമ അധികാരിയായിട്ട് മാറുന്നു. അപ്പൊ രണ്ടാമത്തെ തലത്തിലേക്ക് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ കയറുകയാണ് മധ്യമ അധികാരി. മധ്യമ അധികാരി രണ്ടാമത്തെ ദീക്ഷ, ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്ത വ്യക്തിയായിരിക്കും മധ്യമ അധികാരി. ഈ മധ്യമ അധികാരി 4 രീതിയിലാണ് എല്ലാം വേർതിരിച്ച് കാണുന്നത്. ഒന്ന്, ഭഗവാനെ പ്രേമത്തോടു കൂടിയാണ് ഭഗവാനെ സമീപിക്കുക. രണ്ടാമത് ഭക്തന്മാരോട് സൗഹൃദത്തോടു കൂടി ഭക്തന്മാരുടെ അടുത്ത് സമീപിക്കുന്നു. ഇനി നിരപരാധികൾ എന്ന് പറയുമ്പോ ഇപ്പോ ഭക്തിയൊന്നും അറിയാത്ത സാധാരണ ആൾക്കാർ, അവർക്ക് ഇതിലൊരു ജ്ഞാനവും ഇല്ലാത്തവരെ, അങ്ങനെയുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് കരുണ തോന്നി അവർക്ക് ഈ കൃഷ്ണാവബോധം പറഞ്ഞു കൊടുത്ത് അവരെ പയ്യെ പിടിച്ച് അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെയുള്ളവരാണ് മധ്യമാധികാരി. കൂടാതെ ഇനി 4ാമത്തെ തരം ആൾക്കാരുണ്ട്, അതായത് നിരീശ്വരവാദികളായിട്ടുള്ള വ്യക്തികളെ പാടെ ഒഴിവാക്കും. അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് പോവില്ല, അങ്ങനെയുള്ളവരെ സമീപിക്കില്ല, അവർക്ക് ഇതുപോലെ ഉപദേശം പറഞ്ഞു കൊടുക്കില്ല. അപ്പൊ 4 വേർതിരിച്ച് ബഹുമാനിക്കുകയാണ് മധ്യമാധികാരി. 4 രീതിയിലാണ്. ഒന്നാമത്തത് ഭഗവാനോട് പ്രേമം, രണ്ടാമത് ഭക്തന്മാരോട് എങ്ങനെയാണ്, സൗഹൃദത്തോടു കൂടിയാണ് ഭക്തന്മാരോട് പെരുമാറുക. മൂന്നാമത്തത് താഴ്ന്ന നിരപരാധികളായിട്ടുള്ള ഭക്തിയിൽ വളരെ താഴത്തെ ലെവലിലുള്ള ആൾക്കാരെ കരുണ തോന്നി അവരെ കൈപിടിച്ച് ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നു. 4ാമത് നിരീശ്വരവാദികളായിട്ടുള്ള വ്യക്തികളെ പാടെ ഒഴിവാക്കുന്നു. ഇനി ഈ പ്രീച്ച് ചെയ്യുന്നത്, നന്നായിട്ട് പ്രീച്ച് ചെയ്യാൻ പറ്റുന്നത് മധ്യമ അധികാരി ഈ ലെവലിലുള്ളവർക്കാണ്. ഇനി ഇവർക്ക് കൃഷ്ണനിലും ശാസ്ത്രങ്ങളിലും ഉറച്ച വിശ്വാസമുണ്ട്. കനിഷ്ഠ അധികാരികളുടെ വിശ്വാസം എങ്ങനെയാണ്, മൃദുവും വഴക്കമുള്ളതായിരുന്നു. പക്ഷേ മധ്യമ അധികാരിയാകുമ്പോൾ ഉറച്ച വിശ്വാസമാണ് ഭഗവാനിലും ശാസ്ത്രത്തിലും. നിരന്തരം ജപിക്കുന്നവരായിരിക്കും മധ്യമാധികാരി. ഇനി മധ്യമാധികാരിയുടെ ശാസ്ത്രത്തിന്റെ ജ്ഞാനം ഉത്തമാധികാരിയുടെ അത്രയും വരില്ല. ശാസ്ത്രജ്ഞാനം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ചില ആൾക്കാരുമായിട്ട് സംസാരിച്ച് ജയിക്കാൻ സാധിക്കാതെയും വരും. അവരുടെ അടുത്ത് പറഞ്ഞ് ചില പോയിന്റ്സ് ഒക്കെ നമുക്ക് പറഞ്ഞ് വ്യക്തമാക്കാൻ സാധിക്കാതെയും വരും മധ്യമാധികാരി. ഇതിലും ഉയർന്നതാണ് ഉത്തമാധികാരി. ഉത്തമാധികാരിയാണ് ഏറ്റവും ടോപ്പ് ലെവൽ ഭക്തന്മാർ. അനേകം മധ്യമാധികാരിയിൽ അപൂർവമായിട്ടാണ് നമുക്കൊരു ഉത്തമാധികാരി കിട്ടുക. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനികൾ വളരെ അപൂർവമായിട്ട് വരുന്നതാണ് ഉത്തമാധികാരി. ഇപ്പൊ ഉത്തമാധികാരി എങ്ങനെയാണ്, ഭക്തി എന്ന് പറഞ്ഞാൽ വ്യതിചലിക്കാതെ ഭക്തിയുത സേവനം ചെയ്യുന്നു. വിമർശന പ്രവണതയിൽ നിന്ന് മുക്തൻ, ആരെയും കുറ്റം പറയില്ല, ഒരു വ്യക്തിയെ പോലും അവരുടെ കുറ്റം കാണാൻ സാധിക്കില്ല. കാരണം ഉത്തമാധികാരി മഹാഭാഗവതനാണ്. അദ്ദേഹം എല്ലാരെ കാണുമ്പോഴും ഭഗവാനെയാണ് കാണുന്നത്, ആ പരമാത്മാവിനെ കാണുന്നു. എല്ലാരെയും ഓരോ ആത്മാവായിട്ട് കാണുന്നു. ആ ആത്മാവ് ഭഗവാന്റെ അംശങ്ങളല്ലേ ഈ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ വേർതിരിച്ച് കാണാൻ ഉത്തമാധികാരിക്ക് സാധിക്കില്ല. ഒരു വിമർശനവും ചെയ്യാൻ സാധിക്കില്ല. എല്ലാ ജീവജാലങ്ങളിലും പൂർണ്ണമാണ്. ആത്മാവിനെ മാത്രം കാണുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. വിശ്വാസം എന്ന് പറഞ്ഞാൽ അചഞ്ചലമായ ഭഗവാനോടുള്ള വിശ്വാസം. ഇവിടെ ഉറച്ച വിശ്വാസമാണ്, ഇവിടെയോ അചഞ്ചലമായ വിശ്വാസമാണ്. ആത്മാരാമനാണ്. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നവനാണ് ഉത്തമാധികാരി. ഉത്തമാധികാരിക്ക് നിരന്തരമുള്ള ചിന്ത, എങ്ങനെ എല്ലാരെയും കൂടുതൽ ആൾക്കാരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള ചിന്തയിലാണ് ഉത്തമാധികാരി. ഉത്തമാധികാരിയായിട്ടുള്ള വ്യക്തിയായിരിക്കും നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിനാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളത് ഉത്തമാധികാരിക്കായി.
അപ്പൊ ഉത്തമാധികാരിയുടെ വിശ്വാസം എങ്ങനെയാണ്? അചഞ്ചലമായ വിശ്വാസമാണ് ഭഗവാനെയും ശാസ്ത്രത്തെയും ശാസ്ത്രത്തെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനമാണ് ഉത്തമാധികാരിക്കുള്ളത്. എല്ലാ ജീവജാലങ്ങളിലും പൂർണ്ണനായിട്ടുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി. അദ്ദേഹം എപ്പോഴും ഭക്തിയുത സേവനം വ്യതിചലിക്കാതെ 24 മണിക്കൂറും ഉറങ്ങുമ്പോഴും നമ്മള് നല്ല ഡീപ്പായിട്ട് ഉറങ്ങുകയാണെങ്കിൽ പോലും അദ്ദേഹം അവിടെ ഭഗവാനെ ദർശിക്കുകയാണ്. ഭഗവാനെയാണ് നിരന്തരം ഭഗവാനെ സേവനം ചെയ്യുന്ന വ്യക്തികളാണ് ഉത്തമാധികാരികൾ. ആരെയും വേർതിരിച്ച് കാണുന്നില്ല, എല്ലാവരിലെയും ആത്മാവിനെയും എല്ലാവരുടെയും ഉള്ളിലും ഉള്ള പരമാത്മാവിനെയും അദ്ദേഹം കാണുന്നു. അതാണ് ഉത്തമാധികാരി. അപ്പൊ ഇപ്പൊ പറഞ്ഞ ഈ മഹാഭാഗവതന് ഏത് കാറ്റഗറിയിൽ വരും? ഉത്തമാധികാരിയാണ് മഹാഭാഗവതൻ. അങ്ങനെയുള്ള വ്യക്തിക്കാണ് എല്ലാവരിലും ഇങ്ങനെ ദർശിക്കാൻ കഴിയുക. മധ്യമാധികാരിയും അങ്ങനെ ദർശിക്കുന്നുണ്ട്. മധ്യമാധികാരിയും മധ്യമാധികാരി പ്രാക്ടീസ് ചെയ്യാണ്. എന്ത് കണ്ടാലും അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത്. ഇപ്പൊ നമ്മളൊരു പൂവ് കണ്ടാൽ പോലും ആ പൂവിന്റെ നിറം, ആ പുഷ്പത്തിനുള്ള മണം, അതിന്റെ ആ രൂപം, ആ പൂവിന്റെ ഓരോ ഇതളെല്ലാം ചേർന്ന് എത്ര മനോഹരമാണ്. അപ്പൊ ഇതിന്റെ സൃഷ്ടാവിനെ കുറിച്ച് ചിന്തിക്കും. പക്ഷെ നമ്മൾ കൃഷ്ണാബോധത്തിന് വരുന്നതിന് മുമ്പ് നമ്മളൊരു പൂ കണ്ട അതെങ്ങനെ പറിച്ച് അത് നമ്മളെ തലയിൽ വെക്കും. നമ്മൾ സ്വന്തം എൻജോയ്മെന്റിനെ നമ്മൾ ഒരു റോസ് കണ്ടാൽ നമ്മളുടെ തലയിൽ വെക്കാനാണ് ചിന്തിക്കുക. പക്ഷെ ഒരു ഭക്തനായി കഴിയുമ്പോൾ ആ പൂക്കളുടെ സൗന്ദര്യം കൊടുത്ത സൃഷ്ടാവിനെ ചിന്തിക്കും. ആ പൂവ് ഭഗവാന് സമർപ്പിച്ചാൽ, ആ ഭഗവാൻ വെച്ചാൽ എത്ര സുന്ദരനായിരിക്കും നമ്മുടെ ഭഗവാൻ. ഭഗവാന്റെ തലയിൽ ആ പൂവ് വെച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളുടെ കാഴ്ചപ്പാട് മാറുകയാണ്. അപ്പൊ മധ്യമാധികാരിയും എല്ലാം റിലേറ്റ് ചെയ്ത് കാണും. എന്നാൽ ഒരുപാട് നാള് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവൻ ഉത്തമ അധികാരിയായിട്ട് മാറുന്നത്. അപ്പൊ ഉത്തമ അധികാരി ഓട്ടോമാറ്റിക് ആയിട്ട് നിരന്തരം 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ഒരു നിമിഷം പോലും ഭഗവാനുമായിട്ട് ഡിസ്കണക്ട് ആവുന്നില്ല ഉത്തമാധികാരി. എന്ത് കണ്ടാലും അത് ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. എല്ലാരെ കാണുമ്പോഴും അത് ഭഗവാന്റെ അംശമായി കാണുന്നു, പരമാത്മാവിനെ കാണുന്നു, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നതാണ് ഉത്തമാധികാരി. ഇനി വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാര് ഈ ഉത്തമാധികാരിയെ അനുകരിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ളവരെ അവഗണിക്കുക. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നുവെന്ന് അവർ ചിന്തിക്കും. അവർ വിചാരിക്കും, ഓ ഞങ്ങളടുത്ത് അസൂയ ഉള്ളതുകൊണ്ടാണ്. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അങ്ങനെ അനുകരിക്കുന്ന ആൾക്കാർ. നിങ്ങൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായേക്കാം. അപ്പൊ അങ്ങനെ അനുകരിക്കുന്ന ആൾക്കാരെ നമ്മൾ പാടെ അവഗണിക്കണം. ഇപ്പോ ഭൗതികമായിട്ടുള്ള വ്യക്തികൾ നോക്കുമ്പോൾ പ്രഭുപാദരെയും കൂടാതെ ഹിമാലയത്തിലുള്ള സന്യാസിയെയും കാണുമ്പോൾ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിലുള്ള ആൾക്കാർ ആരെയായിരിക്കും കൂടുതൽ പ്രകീർത്തിക്കുക? ഹിമാലയത്തിലുള്ള സന്യാസിമാർ എത്ര കൊടും തണുപ്പില് പോലും അവർ ഡ്രസ്സൊന്നും ഇടാതെ ഇങ്ങനെ ഒരു ഗുഹയിലാണ് അവര് താമസിക്കുന്നത്, ആരടുത്തും സംസാരിക്കാതിരിക്കുന്നു. ഇവിടെ ഈ സ്വാമി എന്താണ് ചെയ്യുന്നത്? പ്ലെയിൻ ഉപയോഗിക്കുന്നു, ഷിപ്പ് ഉപയോഗിക്കുന്നു, ഈ പാശ്ചാത്യ ദേശങ്ങളിൽ പോകുന്നു, അവിടെയൊക്കെ പോയി അവിടെ പോയി അടിച്ചു പൊളിക്കുകയാണ്, അവിടെ പോയി എൻജോയ് ചെയ്യാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. പക്ഷെ എന്താണ് ഇവരിങ്ങനെ ഹിമാലയത്തിലും എല്ലാം പോയി ഇരുന്നിട്ട് ആ സമയത്ത് ഒന്നും ചെയ്യാതെ ചുമ്മാ മിണ്ടാതിരുന്നിട്ട് എന്ത് പ്രയോജനം? ആ സമയത്ത് വല്ല ശാസ്ത്രങ്ങൾ പഠിച്ചാൽ ഭഗവാനെങ്കിലും മനസ്സിലാവും. ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ അനുകരിക്കുന്നു ഇവരെ അപ്പൊ പൊതുവെ ഈ ഭൗതികമായിട്ടുള്ള കണ്ണുകളോട് കൂടി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ഡിവോട്ടീസ് ആണെന്ന്. പക്ഷെ അവർക്ക് ആധ്യാത്മിക ലോകത്തെക്കുറിച്ച് ഒരു ജ്ഞാനവും ഉണ്ടാകില്ല, ശാസ്ത്രത്തെക്കുറിച്ച് ഒരു ജ്ഞാനവും ഉണ്ടാകില്ല. അവർ വൈരാഗികളാണ്. എല്ലാത്തിലും ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ചു പോയെന്നേ ഉള്ളൂ. പക്ഷെ ആധ്യാത്മിക ജ്ഞാനം വളരെ കുറവാണ്. പക്ഷെ ഇവിടെ പ്രഭുപാദരെ പോലെയുള്ള ഭക്തന്മാർ എന്താണ് ചെയ്യുന്നത്? പ്രഭുപാദർ എല്ലാം യുക്തവൈരാഗ്യം എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ഉത്തമാധികാരി. നമുക്ക് ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് ഉത്തമാധികാരിയെ കാണാൻ സാധിക്കില്ല. ഇനി അനുപശ്യതി എന്ന വാക്ക്, അനു എന്ന് പറഞ്ഞാൽ പിന്തുടരുക, പശ്യതി എന്ന് പറഞ്ഞാൽ ദർശിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെയാണ് എല്ലാം ദർശിക്കേണ്ടത്? ശാസ്ത്ര ചക്ഷുഷ.
ചെവിയിലൂടെ കാണുക. ശാസ്ത്രത്തിലൂടെ നമ്മൾ എല്ലാം ദർശിക്കണം. നമ്മുടെ ഈ ഭൗതികമായ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല. ഇപ്പോ നമ്മൾ വൃന്ദാവനത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തെ നമ്മൾ ഈ ഭൗതിക കണ്ണുകളോട് കാണാൻ സാധിക്കില്ല. അവിടെ മായ ആ മറവ് ചെയ്തായിരിക്കും നമ്മളെ കാണുക. നമ്മൾ കേൾക്കുക, ശാസ്ത്രങ്ങളിൽ കൂടെ ശ്രവിക്കുക. നിരന്തരം നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക. ഭഗവാന്റെ ധാമവും ഭഗവാനും ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ ശാസ്ത്രത്തിൽ കൂടെ മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മളുടെ കാഴ്ച വികസിപ്പിക്കുന്നു. എന്നാൽ ഒരു ടൂറ് പോകുന്ന പോലെ നമ്മൾ ഈ ഡാമിൽ പോയാൽ ഒന്നും കാണാൻ പറ്റില്ല. അവിടെ വലിയ വലിയ കെട്ടിടങ്ങളോ ഭയങ്കര ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ആയിട്ടുള്ള സ്ഥലങ്ങളോ ഒന്നുമല്ല. അവിടെ അത്രയും ശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മൾ ശ്രവിച്ച് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. മായ ആ കട്ടനിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. രാധാരാണിയുടെ കാരുണ്യമുണ്ടെങ്കിലേ നമുക്ക് അവിടെയുള്ള ഓരോ സ്ഥലവും, ഇപ്പോ ഒരു മരം കണ്ടാൽ, നമുക്ക് ഇവിടെ ഒരു മരം കണ്ടാൽ ഒരു മരം നമ്മൾ വലുതായിട്ടൊന്നും ചിന്തിക്കില്ല. അവിടെ പോകുമ്പോഴും ആ കുറെ മരങ്ങൾ കാണാം, കുറെ കാട് കാണാം, ഇത്രയേ ഉള്ളൂ. പക്ഷേ ശാസ്ത്രങ്ങളിലൂടെ ശ്രവിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? ഇതൊന്നും സാധാരണ വൃക്ഷങ്ങളല്ല, കൽപ്പവൃക്ഷങ്ങളാണ്. പല പല ദേവന്മാരും ഈ സന്യാസി വര്യന്മാരും ഭഗവാന്റെ ധാമത്തിൽ ഭഗവാൻ ലീലകൾ ആടിയ ഈ മണ്ണിൽ താമസിക്കാൻ വേണ്ടി മരങ്ങളായിട്ട് ജനിക്കുകയാണ്. അങ്ങനെയുള്ള മരങ്ങളെയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ശാസ്ത്രങ്ങളിൽ കൂടെ കേട്ട് ചെവിയിലൂടെ കാണുക എന്നാണ് പറയുന്നത്. ചെവി കൊണ്ട് കാണുക, അങ്ങനെ ശ്രവിച്ച് നമ്മളുടെ കാഴ്ച വികസിപ്പിക്കുക. അതുള്ളവരെ അങ്ങനെ അപ്പോ ശാസ്ത്രങ്ങളും പിന്തുടരുക. ശാസ്ത്രത്തിൽ എന്ത് പറയുന്നോ അതനുസരിച്ച് നമ്മൾ പിന്തുടരുക. എന്ന് പറഞ്ഞാൽ പിന്തുടരുക, ദർശിക്കുക. അപ്പം ശാസ്ത്രങ്ങളെ പിന്തുടർന്ന് നമ്മൾ ദർശിക്കുക, അല്ലെങ്കിൽ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും, എല്ലാ ആശയങ്ങളും അറിവുകളും എല്ലാം അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. വസ്തുക്കളെ നഗ്ന നേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതി അല്ല വേണ്ടത്. മറിച്ച് ഉയർന്ന ദർശനമുള്ള പൂർവ്വ ആചാര്യന്മാരുടെ പിന്തുടരുകയാണ് വേണ്ടത്. അപ്പൊ അനുപശ്യതി എന്ന വാക്കിന്റെ അർത്ഥം പിന്തുടരുക, ദർശിക്കുക. അപ്പൊ ആരെ പിന്തുടരണം? ശാസ്ത്രങ്ങളെ അല്ലെങ്കിൽ പൂർവ്വ ആചാര്യന്മാരെ പിന്തുടർന്ന് നമ്മൾ അവരുടെ ആശയങ്ങളും അറിവുകളുമാണ് അംഗീകരിക്കേണ്ടത്. നമ്മൾ നഗ്ന നേത്രം കൊണ്ടല്ല കാര്യങ്ങളെ കാണേണ്ടത്. എല്ലാ കാര്യങ്ങളും ചെവിയിലൂടെ കാണുക, അതായത് ശാസ്ത്രങ്ങളിൽ കൂടെ മനസ്സിലാക്കി പൂർവ്വ ആചാര്യന്മാര് പറയുന്നതനുസരിച്ച് നമ്മൾ എല്ലാത്തിനെയും വീക്ഷിക്കുക. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. ഇതാണ് ശബ്ദപ്രമാണം, ശബ്ദബ്രഹ്മൻ, വെളിപ്പാട്. ആചാര്യന്മാരുടെ ശാസ്ത്രങ്ങളിലെയും വചനം സമാനമാണ്. അപ്പൊ നമ്മൾ 3 രീതിയിൽ ജ്ഞാനം ലഭിക്കുന്ന ഇത് നമ്മൾ ആദ്യത്തെ സെക്ഷനിൽ കണ്ടു. എന്താണ് 3 രീതിയിൽ? നമ്മൾ ഏതൊക്കെ രീതിയായിരുന്നു? അതല്ല, 3 രീതിയിൽ നമുക്ക് ജ്ഞാനം ലഭിക്കും. പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, മൂന്നാമത്തത് ശബ്ദപ്രമാണം. പ്രത്യക്ഷ, അനുമാന, ശബ്ദം. അതിൽ ഏറ്റവും നമ്മൾ ഏത് ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിയുന്ന അറിവാണ് നമ്മൾ കേൾക്കേണ്ടത്. പ്രത്യക്ഷവും അല്ല അനുമാനവും അല്ല നമ്മൾ ജ്ഞാനം ലഭിക്കേണ്ടത്. കറക്റ്റ് ജ്ഞാനം നമുക്ക് എവിടുന്നേ കിട്ടൂ? ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനങ്ങളെല്ലാം നമുക്ക് കിട്ടാൻ ശബ്ദപ്രമാണം. അപ്പം ശബ്ദപ്രമാണമാണ് അത്. ശബ്ദപ്രമാണം എന്ന് പറഞ്ഞാൽ ആരിൽ നിന്ന് വരണം? ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള ആചാര്യന്മാരിൽ നിന്ന് തന്നെ നമ്മൾ ആ ശബ്ദപ്രമാണം സ്വീകരിക്കേണ്ടത്. ശാസ്ത്രങ്ങളിലെയും ആചാര്യന്മാരുടെയും വചനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇവിടെ നമുക്ക് കാണാം ആരാണ്? ശുകദേവ ഗോസ്വാമി പരിഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറയുന്നു അല്ലെ. അപ്പോ ഇവിടെ എന്താണ്? ശ്രവണമാണ്, അത് ശബ്ദപ്രമാണമാണ്. ശുകദേവ ഗോസ്വാമി ഈ ജ്ഞാനം എവിടുന്ന് കിട്ടി? വ്യാസദേവനിൽ നിന്നാണ് കിട്ടിയത്. വ്യാസദേവന് നാരദ മുനിയിൽ നിന്ന്, നാരദ മുനിക്ക് ബ്രഹ്മാവിൽ നിന്ന്, ബ്രഹ്മാവിനത് ഭഗവാനിൽ നിന്ന് കിട്ടി. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ജ്ഞാനം
ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ആചാര്യന്മാരിൽ കൂടെ നമ്മൾ ശബ്ദ പ്രമാണം ആയിട്ട് കേൾക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു, ഹൃദയം കൊണ്ട് കാണുക, പ്രാമാണികരെ സ്വീകരിക്കുക എന്നത് കാണാനുള്ള ഒരു മാർഗം. അപ്പൊ നമ്മളുടെ ഈ നഗ്നമായിട്ടുള്ള ഭൗതിക കണ്ണുകൾ കൊണ്ട് കാണരുത്. അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എപ്പോഴും നമ്മളുടെ പ്രാമാണികന്മാരിൽ നിന്ന് കേട്ട ആ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതിൽ കൂടെ നമ്മൾ കാണുക. അത് മാത്രമാണ് നമുക്ക് മാർഗദർശിയായിട്ടുള്ളത്. ഇതാണ് ആചാര്യ പരമ്പരയിൽ കൂടെ. ശ്രീല പ്രഭുപാദർ തന്റെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൽ നിന്ന് കേട്ടു. അദ്ദേഹം ഗൗർ കിഷോർ ദാസ് ബാബാജിയിൽ നിന്നും, അദ്ദേഹം ഭക്തി വിനോദ് ഠാക്കൂറിൽ നിന്നും, അങ്ങനെ ആ ജഗന്നാഥ് ദാസ് ബാബാജി, അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പര. നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിനെ കാണാം, 6 ഗോസ്വാമിമാരെ കാണാം. ഒക്കെ ആ ഒരു പരമ്പരയിൽ കൂടി വേണം നമ്മൾ വസ്തുക്കൾ ശ്രവിക്കാൻ. ആ ശ്രവണത്തിലൂടെ നമ്മൾ കാണുക. ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ്. നമ്മുടെ കാഴ്ചപ്പാട് എപ്പോഴും ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി ശ്രവിച്ച ശാസ്ത്രങ്ങളിൽ കൂടെയും ആചാര്യന്മാരിൽ കൂടെ കിട്ടിയ അറിവിൽ നിന്നായിരിക്കണം നമ്മളുടെ കാഴ്ചപ്പാട്. ഇതാണ് മന്ത്രം 6. അപ്പം എങ്ങനെയാണ് മഹാഭാഗവതന്റെ വീക്ഷണങ്ങൾ നമ്മൾ കണ്ടു. ഏകത്വം അനുപശ്യതി എന്ന് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണാം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യം പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നമ്മൾ മന്ത്രം 7 വിശദമായിട്ട് കാണാം. അപ്പൊ പറയാം. അനുപശ്യതി പറഞ്ഞല്ലോ. എന്താണ് അനുപശ്യതി? അപ്പൊ നമ്മൾ പറഞ്ഞു അനുപശ്യതി. അനു എന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങളെ അല്ലെങ്കിൽ ആചാര്യന്മാരെ പിന്തുടർന്ന് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് എല്ലാം ദർശിക്കുക എന്നുള്ളതാണ് അനുപശ്യതി. ഇനി 2 ലക്ഷണങ്ങൾ വിവരിക്കുക. കനിഷ്ഠാധികാരിയുടെ 2 ലക്ഷണങ്ങൾ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഹരേ കൃഷ്ണ. ഉത്തരം അറിയാവുന്നവരെ ഹാൻഡ് റൈസ് ചെയ്തോളൂ, ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. കനിഷ്ഠാധികാരിയുടെ 2 ലക്ഷണങ്ങൾ. സുനിത മാതാജി, ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ സേവനം ചെയ്യുന്നവരെ. ഭഗവാന് എങ്ങനെയാണ് ഭഗവാനെ എവിടെയാണ് കാണുന്നത്? കനിഷ്ഠാധികാരി ഭഗവാനെ ഗുരുവിനെ അനുസരിക്കുകയും ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സേവനം ചെയ്യുന്നു. ഗുരു പറയുന്നത് മാത്രമേ ചെയ്യൂ. ഓക്കെ, അത് ഒരു പോയിന്റ് ആണ്. ഗുരു പറയുന്നത് മാത്രം, മറ്റു ഭക്തന്മാരെ ഗവനിക്കില്ല. കനിഷ്ഠാധികാരി ഒന്നെങ്കിൽ ഗുരു അല്ലെങ്കിൽ എന്താണ് ഭഗവാൻ, ഇങ്ങനെ മാത്രമേ കാണുന്നു. ഓക്കെ, എന്നാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മാതാജി പറയാമോ? വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്ഷേത്രത്തിലും അതേപോലുള്ള സ്ഥലങ്ങളിലും മാത്രമേ ഭഗവാനുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമുണ്ട് അവർക്ക്. പിന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കും എന്നുള്ള അവർക്കൊരു നിശ്ചയമില്ല. എങ്കിലും അതിനനുസരിച്ച് അവര് ഭഗവാനെ പൂജിക്കുന്നു. എന്താ മാതാജി? ഭഗവാനെ ദിവസവും പൂജിക്കുന്നു. പക്ഷെ വിഗ്രഹത്തിൽ മാത്രമേ ഭഗവാനെ ദർശിക്കുന്നുള്ളൂ. സേവനം കാര്യമായിട്ട് ചെയ്യുന്നില്ല. ഭക്തിയുടെ സേവനം നാമം ജപിക്കും, ഈ നിയമങ്ങളൊക്കെ പാലിക്കുമെങ്കിൽ പോലും കനിഷ്ഠാധികാരി മറ്റു ഭക്തന്മാരെ ഒന്നും ഗവനിക്കില്ല. ഭക്തന്മാരോട് നല്ല രീതിയിൽ സത്സംഗം ഒന്നും ഉണ്ടാകത്തില്ല. സത്സംഗം വലുതായിട്ട് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മറ്റ് ഭക്തിയുടെ സേവനത്തിലൊന്നും അധികം ഏർപ്പെടാറില്ല. ഭക്തിയുടെ സേവനം അതിലൊക്കെ വീക്കാണ്. പിന്നെ ഇവരുടെ വിശ്വാസം എങ്ങനെയാണ്? കനിഷ്ഠാധികാരിയുടെ വിശ്വാസം മൃദുവായിട്ടുള്ളത്, ചഞ്ചലമായിട്ടുള്ളതുമാണ്. ശാസ്ത്രത്തിനെ കുറിച്ചുള്ള ജ്ഞാനവും വളരെ കുറവാണ്. സത്സംഗമില്ലാത്തത് കൊണ്ടും
അതേപോലെ തന്നെ ഭഗവാൻ മറ്റെല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ നിലനിൽപ്പുണ്ടെന്നുള്ള അറിവില്ലാത്തത് കൊണ്ട് സ്ഥിരമായിട്ട് ഒരു ഭക്തി അവർക്കുണ്ടാകത്തില്ല. ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, പൂജ നടത്തുക എന്ന് മാത്രമേ അവർക്ക് അറിയാവൂ. അത്രമേ അവർ ചെയ്യാറുള്ളൂ. ഓക്കെ മാതാജി. പക്ഷെ അതിലും കൂടുതൽ ചെയ്യുന്നവരും കനിഷ്ഠാധികാരിയിൽ വരും. ആദ്യത്തെ ദീക്ഷ ലഭിക്കുന്നവർ സത്സംഗം ചെയ്യുന്നവരാണ്. ഹരിനാമ ദീക്ഷ എടുത്തവരിലും കനിഷ്ഠാധികാരികൾ വരുന്നുണ്ട്. അപ്പൊ അത് കനിഷ്ഠാധികാരികൾ തന്നെ നമുക്ക് പല ലെവലായിട്ട് തന്നെ പറയാൻ പറ്റും. അത് നമ്മൾ പിന്നെ ഉള്ള അഡ്വാൻസ്ഡ് ക്ലാസ്സിൽ മനസ്സിലാക്കാം. അപ്പൊ അതില് ചില കനിഷ്ഠാധികാരികൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോവും, പൂജിക്കും, ഭക്തി സേവനം ചെയ്യില്ല എന്ന് പറയുന്നവര് ഭക്തി പ്യുവർ ഡിവോഷണൽ സർവീസിന്റെ കടത്തിൽ പോലും വരാത്തവരാണ്. അതായത് ഈ നാമം ജപിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കനിഷ്ഠാധികാരികൾ നാമം ജപിക്കുന്നുണ്ട്, 4 യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവര് ഭക്തന്മാരെ കാണുമെങ്കിലും ഭക്തന്മാർക്കൊരു വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. ഭഗവാനെ മാത്രം, വിഗ്രഹത്തിൽ മാത്രം ദൈവത്തെ ദർശിക്കുന്നു. മറ്റു ഭക്തന്മാരിലെയും അവരെ ബഹുമാനിക്കുന്നത് കുറവാണ്. പിന്നെ ഈ കനിഷ്ഠാധികാരികളുടെ പ്രശ്നം എന്താണ്? അവർക്ക് വിശ്വാസം കുറവാണ്. വിശ്വാസത്തോടു കൂടി നിൽക്കുവാണെങ്കിലും വിശ്വാസം മൃദുവാണ്. മൃദു എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും വന്ന് ഉപദേശിച്ചാൽ ചിലപ്പോൾ ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതാണ് കനിഷ്ഠാധികാരിയുടെ വിശ്വാസം. വളരെ മൃദുലമായിട്ടുള്ള വിശ്വാസമാണ്. പിന്നെ അവര് നാമം ജപിക്കുന്നുണ്ട്. ശാസ്ത്രങ്ങളിലുള്ള അറിവും അത്ര സ്ട്രോങ് അല്ല. കേട്ടു മനസ്സിലാക്കി. ഇപ്പൊ തന്നെ നമ്മളും എല്ലാവരുടെയും ഉള്ളിലും പരമാത്മാവുണ്ടെന്നൊക്കെ കേട്ടെങ്കിലും അത് സാക്ഷാത്കരിക്കുന്ന ലെവലിലായിട്ടില്ല. അവർക്ക് ആ ഒരു വിശ്വാസം അത്ര ആയിട്ടില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത് അറിയാത്തത് കൊണ്ടല്ല. നമ്മളും ഇപ്പൊ പഠിച്ചു. അപ്പൊ എല്ലാരെയും നമ്മൾ കുറെ നാളായിട്ട് കേൾക്കുന്നു എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട് എന്നും പറഞ്ഞ് നമ്മളെ ഒരാള് ഇപ്പൊ ഇൻസൾട്ട് ചെയ്താൽ നമ്മളത് സഹിക്കുവോ? ആ ലെവലായിട്ടുണ്ടോ? അതാണ് നമ്മളും ഇപ്പൊ അതുകൊണ്ട് കനിഷ്ഠാധികാരിയാണ്. നമ്മളെ വേദനിപ്പിച്ചാൽ നമ്മൾ അത് തന്നെ കുറെ നേരം ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ വ്യക്തി ഭഗവാന്റെ അംശമാണെന്നൊന്നും നമ്മൾ ചിന്തിക്കില്ലല്ലേ. അപ്പൊ നമുക്ക് ആ ഒരു ശത്രുതാ മനോഭാവം അതൊക്കെ നമ്മളുടെ ഉള്ളിലുള്ളിടത്തോളം കാലം, കാരണം നമ്മളെല്ലാരും ഇപ്പോഴും നമ്മളെ ആത്മാവാണ്, ശരീരമല്ല എന്നൊക്കെ നമ്മള് വർഷങ്ങളായിട്ട് ഇപ്പൊ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ശരീരബോധത്തിലാണ്. അത് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം നിരന്തരം ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ഗ്രാജ്വലി, ഇത് ഒരു രാത്രി കൊണ്ട് മാറുന്നതല്ല. ചിലപ്പോ ജന്മങ്ങൾ എടുത്ത് എത്രയോ ജന്മം ചെയ്താണ്ടാണ് നമുക്ക് ഇവിടം വരെ എത്തിയത്. ഈ ജന്മത്തിൽ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് നമ്മളുടെ മനോഭാവം മാറി നമ്മൾ മധ്യമത്തിലെത്തി പിന്നെ ഉത്തമാധികാരിയിലേക്ക് എത്തുന്നതാണ്. ഇനി മധ്യമാധികാരി ഉദാഹരണം 2 ലക്ഷണങ്ങൾ പറഞ്ഞോളൂ. മാതാജി, അനിതാ മാതാജി. മധ്യമാധികാരി 4 പേരെ വേർതിരിച്ച് കാണുന്നു. ബഹുമാനിക്കുന്നു, ഭക്തരോട് സൗഹൃദത്തോടുകൂടി ഇടപെടുന്നു, കൃഷ്ണനിലും ശാസ്ത്രത്തിലും ഉറച്ച വിശ്വാസം, അതെ, നിരന്തരം ജപിക്കും, അതെ, ഈർഷ്യാലുക്കളെ ഒഴിവാക്കും, അതെ, പിന്നെ ഉറച്ച വിശ്വാസം, ഭഗവാനിലും ശാസ്ത്രത്തിലും ഉറച്ച വിശ്വാസം. ഭഗവാനോട് രണ്ടാമത്തെ ദീക്ഷ എടുത്തതായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമ്മിണി മാതാജി, ഇന്ന് ക്ലാസ് ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. മാതാജി 8:15 തീർത്താ മതി. 8:15 കേട്ടോ. ഓക്കെ മാതാജി. ശരി. ഇപ്പൊ കഴിയും മാതാജി. ഈ ക്വസ്റ്റ്യനൂടെ കഴിഞ്ഞിട്ട് ഇപ്പൊ നിർത്താം. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു, അത് അറിഞ്ഞില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചാപ്റ്റർ 7ാമത്തെ ചാപ്റ്റർ നമുക്ക് അടുത്ത ആഴ്ച നോക്കാം. അപ്പൊ ഉത്തമാധികാരി എന്ന് പറയുന്ന മഹാഭാഗവതനാണ്. അദ്ദേഹം എല്ലാരിലും ഭഗവാനെ ദർശിക്കുന്നു, ആരെയും വേർതിരിച്ച് കാണുന്നില്ല, ആരോടും ഈർഷ്യയുണ്ടാകുന്നില്ല. ഉത്തമാധികാരി ഓരോ
ഓരോ വ്യക്തിയിലെയും ആത്മാവിനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ചിന്ത എങ്ങനെ ഒരുപാട് പേരിൽ കൃഷ്ണാബോധം ിലേക്ക് കൊണ്ടുവരാമെന്ന് നിരന്തരമായി ചിന്തിക്കുന്ന വ്യക്തിയാണ് ഉത്തമാധികാരി. ഇനി അറിവ് സ്വീകരിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മാർഗം ഏതാണ്? ഏത് പ്രമാണമാണ് നമ്മൾ അറിവ് സ്വീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ശബ്ദപ്രമാണം. ഹരേ കൃഷ്ണ. ഓക്കെ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത അധ്യായം നമുക്ക് അടുത്ത ആഴ്ച കാണില്ല. അപ്പൊ ഇനി ക്ലാസ് എന്നാന്ന് മാതാജി ഗ്രൂപ്പിൽ അറിയും. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.